ഇന്ത്യ-US ബന്ധം ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി US നേവി 2 MH-60R മൾട്ടി റോൾ ഹെലികോപ്റ്റർ ഇന്ത്യൻ നേവിക്ക് കൈമാറി. ഇന്ത്യ US ഗവൺമെൻറ്റിൽ നിന്നും ഇത്തരത്തിലുള്ള 24 ഹെലികോപ്റ്റർ വാങ്ങാനാണ് കരാറിൽ ഒപ്പിട്ടിട്ടുള്ളത്. ഏകദേശം 2.4 ബില്യൺ തുകയാണ് ഏകദേശ തുകയായി കണക്കാക്കിയിട്ടുള്ളത്. ഈ ഹെലികോപ്റ്റർ ഉണ്ടാക്കുന്നത് ലോക്ക്ഹാർഡ് മാർട്ടിൻ കമ്പനിയാണ്. നോർത്ത് ഐലൻഡ് നേവൽ എയർ സ്റ്റേഷനിൽ വെച്ചാണ് ആദ്യ ബാച്ചായ 2 ഹെലികോപ്റ്റർ ഇന്ത്യക്ക് കൈമാറിയത്. ഇന്ത്യയുടെ US അംബാസഡറായ തരൺജിത്ത് സിംഗ് സന്ധു ആയിരുന്നു ആ ചടങ്ങിൽ ഇന്ത്യക്ക് വേണ്ടി പങ്കെടുത്തത്. ആ ചടങ്ങിൽ വൈസ് അഡ്മിറൽ ഖന്നത്ത് വിറ്റ്സെൽ, അതേപോലെ തന്നെ US നേവി എയർഫോഴ്സ് കമാൻഡറായ വ്യക്തിയാണ് അദ്ദേഹവും പങ്കെടുത്ത്, അതേപോലെ വൈസ് അഡ്മിറൽ രൺവീർ സിംഗും പങ്കെടുത്തു. അവർ തമ്മിൽ ഡോക്യുമെൻ്റ് എക്സ്ചേഞ്ചും ചെയ്തു. ഏത് കാലാവസ്ഥയിലും ഉപയോഗിക്കാൻ കഴിയുന്ന ഈ ഹെലികോപ്റ്റർ ഇന്ത്യൻ നേവിക്ക് കൂടുതൽ ശക്തി പകരും എന്ന് ഏകദേശം ഉറപ്പായി. ഇത് ഇന്ത്യ-US ബന്ധത്തിലെ ഒരു നാഴികക്കല്ലാണെന്നും സന്ധു അഭിപ്രായപ്പെട്ടു. ഇന്ത്യയിലെ ഫസ്റ്റ് ബാച്ച് ക്രൂ ഇപ്പോൾ US-ൽ ഇതിനുവേണ്ടിയുള്ള ട്രെയിനിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ട്രെയിനിങ് പൂർത്തിയായി കഴിഞ്ഞു. ഈ ഹെലികോപ്റ്ററിൽ നിന്നും ആൻറ്റി സബ്മറൈൻ, ആൻറ്റി സർഫസ് എല്ലാ ടൈപ്പിലുള്ള മിസൈലുകളും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. കൂടാതെ സെർച്ച്, റെസ്ക്യൂ, കൂടാതെ ഏത് സാഹചര്യത്തിലും ഏത് കാലാവസ്ഥയിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു ഹെലികോപ്റ്ററാണ് ഇത്. ഇന്ത്യൻ ഗവൺമെൻറ് ഫെബ്രുവരി 2020 US പ്രസിഡൻ്റായ ഡൊണാൾഡ് ട്രംപ് വരുന്നതിന് ഏകദേശം 2-3 മാസം മുന്നേ തന്നെ ഈ കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. ഈ ഹെലികോപ്റ്റർ കൂടെ ഇന്ത്യൻ നേവിയുടെ ഭാഗമാവുന്നതിലൂടെ ഇന്ത്യൻ നേവി വേറെ ലെവലിൽ തന്നെ എത്തുമെന്നും ഏകദേശം ഉറപ്പായിട്ടുണ്ട്.